വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. നമ്മൾ ഇന്ന് മൈക്രോവേവിൽ എങ്ങനെയാ ഫ്രൈഡ് റൈസ് തയ്യാറാക്കണേന്നാണ് നോക്കണേ. വളരെ എളുപ്പം തന്നെ ഇത് ചെയ്തെടുക്കാൻ സാധിക്കും. കുറച്ച് ക്വാണ്ടിറ്റി ആവുമ്പോൾ നമുക്ക് മൈക്രോവേവിൽ ചെയ്തെടുക്കണതാണ് കൂടുതലും നല്ലത്. ഇപ്പൊ ഞാൻ 2-3 പേർക്കോ കഴിക്കാൻ പറ്റുന്ന പാകത്തിലുള്ള ഫ്രൈഡ് റൈസ് ആണ് തയ്യാറാക്കുന്നത്. അങ്ങനെ കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളപ്പോൾ കൂടുതൽ നല്ലത് ഇങ്ങനെ മൈക്രോവേവിൽ തയ്യാറാക്കുന്നതാണ്. അപ്പൊ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് കണ്ടുനോക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് എങ്ങനെയാണ് മൈക്രോവേവിൽ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണമെന്നുള്ളത് കണ്ടു നോക്കാം. ഇത് ഉണ്ടാക്കാനായിട്ട് മൈക്രോവേവ് സേഫായിട്ടുള്ളൊരു പാത്രം വേണം ആദ്യം. അത് ബോറോസിലിൻ്റെ ഒരു പാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള മൈക്രോവേവ് സേഫായിട്ടുള്ള എന്ത് പാത്രത്തിൽ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. ഇത് 2 കപ്പ് അരിയാണ്. അത് ഞാൻ അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതിലേക്ക് 2 കപ്പ് അരിക്ക് 4 കപ്പ് വെള്ളം ഒഴിച്ചു. അരി അളന്ന സെയിം കപ്പിൽ തന്നെ 4 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കൂടാണ്ട് 2 ഏലക്ക, 2 ഗ്രാമ്പു, 2 ചെറിയ കഷ്ണം പട്ടയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മൈക്രോവേവിലേക്ക് വെച്ച് കൊടുക്കാം. മൈക്രോവേവിൻ്റെ മാക്സിമം ഹീറ്റ് 900-ൽ ഇട്ടിട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കാൻ പോകുന്നത് കേട്ടോ. 10 മിനിറ്റ്സ് നമുക്ക് ആദ്യം സമയം സെറ്റ് ചെയ്യാം. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം എഗെയിൻ ഒരു 15 മിനിറ്റ്സും കൂടെ വെക്കേണ്ടി വരും. അപ്പോൾ ഇത് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അരിയെല്ലാം നല്ല ഒറ്റയായിട്ട് കറക്റ്റ് വേവായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അരിയുടെ വേവ് പല അരിക്കും പല വേവായിരിക്കും. ഇത് ഞാൻ ബസുമതി റൈസാണ് എടുത്തിരിക്കുന്നത്. ഇത് കറക്റ്റ് 25 മിനിറ്റ്സ് ആയപ്പോഴേക്കും വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി ഈ റൈസ് മറ്റൊരു ബൗളിലേക്ക് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. എന്നിട്ട് ഈ പാത്രത്തിൽ തന്നെ നമുക്ക് വെജിറ്റബിൾസ് വേവിച്ചെടുക്കാം. ഞാനൊരു 1/2 ടീസ്പൂൺ നെയ്യ് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാനൊരു 6 വെളുത്തുള്ളി വട്ടത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കാം, വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഈ 2 കപ്പ് അരിക്ക് 2 ടീസ്പൂൺ ക്യാരറ്റും, 2 ടീസ്പൂൺ ബീൻസും, 2 ടീസ്പൂൺ ക്യാപ്സിക്കമാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ആവശ്യത്തിൽ ഉപ്പ് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ സോയാ സോസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ 1 കിലോ അരിക്ക് വേണ്ട വെജിറ്റബിൾസ് എടുത്ത് വേവിച്ച് വെക്കുന്നുണ്ട് കേട്ടോ ഒരുമിച്ച്. അപ്പം നിങ്ങൾ 2 കപ്പ് അരിക്ക് 2 ടീസ്പൂൺ വെച്ചിട്ട് വെജിറ്റബിൾസ് ഇട്ടാൽ മതി. 2 ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ചാൽ മതി. ഇതിപ്പോൾ ഞാൻ അതിന് കൂടുതൽ ഉണ്ടാക്കി വേവിച്ച് വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിലേക്ക് ഞാൻ 1 മുട്ട പൊട്ടിച്ചിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനകത്ത് ഇച്ചിരി കുരുമുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് ബീറ്റ് ചെയ്തതാണ് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇതും മൈക്രോവേവ് ചെയ്തെടുക്കാം. 900 മാക്സിമത്തിൽ ഇട്ടിട്ടാണ് മൈക്രോവേവ് ചെയ്യണത്. 5 മിനിറ്റ് മൈക്രോവേവ് ചെയ്തെടുത്തു. ഞാൻ ഇതിൽ നിന്ന് കുറച്ച് ഭാഗം മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നമുക്ക് ആവശ്യമുള്ള 2 ഗ്ലാസ് അരിക്ക് ആവശ്യമുള്ളത് മാത്രമേ ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ളത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി റൈസ് ഇപ്പോൾ കട്ടയാണെന്ന് തോന്നും, നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇതിങ്ങനെ ഉടച്ച് കൊടുത്താൽ ഒറ്റയായിട്ട് വരും കേട്ടോ. ഒട്ടും കട്ടയില്ലാണ്ട് നമുക്ക് കിട്ടും കേട്ടോ. നല്ല നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കണ പോലെ നല്ല ഫൈനായിട്ട് വരും. നല്ല ടേസ്റ്റും ആയിരിക്കും. ലാസ്റ്റ് ഞാൻ ഇതിൻ്റെ മുകളിൽ ഇച്ചിരി സ്പ്രിംഗ് ഓണിയൻ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണെങ്കിൽ കാഷ്നട്ടും കിസ്മിസൊക്കെ ഇതിൻ്റെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാൻ ഇടാം കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റ് ആയിട്ടുള്ള മൈക്രോവേവ് ഫ്രൈഡ് റൈസ് തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുമല്ലോ. റെസിപ്പി ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നേക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ കൂടെ പ്രസ് ചെയ്യുമ്പോഴാണ് ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ കേട്ടോ. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.